നമസ്കാരം. ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു മന്ത്രമുണ്ട്, അതായത് നമ്മൾ ലക്ഷ്മി പ്രീതിക്കായിട്ട് സമ്പത്ത് വർധനയ്ക്കായിട്ട് ചൊല്ലുന്നൊരു മന്ത്രമാണ് ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധനസമൃദ്ധിം ദേഹി ദേഹി നമ. ഓം ശ്രീം ക്ലീം സൗം ധനഭൈരവായ നമ എന്നാണ് ആ മന്ത്രം. ഇത് സ്വാഭാവികമായിട്ട് ഭക്തർ ദിനം പ്രതി ചൊല്ലുന്നൊരു പദമുണ്ട്. സമ്പൽ സമൃദ്ധി എന്നത് മാത്രമല്ല, നമുക്കൊരു ഡിസിപ്ലിൻ സൂക്ഷിക്കാൻ, ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാനായിട്ട് ഇത് ചൊല്ലുന്നതാണ് ഒരു പ്രധാനമായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി സങ്കല്പത്തിലാണ് ഈ മന്ത്രം ഏതാണ്ട് നമ്മൾ ഹൃദിസ്ഥമാക്കിയിരിക്കുന്നതും ചൊല്ലുന്നതും. ഞാൻ എന്തുകൊണ്ടാണ് തുടക്കത്തിൽ ഈ മന്ത്രം പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ മന്ത്രത്തിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ചോ വിശേഷങ്ങളെക്കുറിച്ചോ പറയാനല്ല ഇന്നത്തെ വീഡിയോ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ ഇതിങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു അറക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, അമ്മമാർ വിഷമിക്കാൻ സാധ്യതയില്ല, പക്ഷേ സഹോദരിമാർക്ക് എന്നോടൊരു ചെറിയ വിരോധം ഉണ്ടാവില്ല എങ്കിൽ പോലും ഒരു വിഷമം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ലക്ഷ്മി സങ്കല്പത്തിൽ, ലക്ഷ്മി ദേവിയുടെ സങ്കല്പത്തിലാണ് നമ്മൾ സ്വാഭാവികമായിട്ട് സ്വർണത്തെ കാണുന്നത്. സ്വർണം ഒരു ദേവി സങ്കല്പമാണ്, ലക്ഷ്മി സങ്കല്പമാണ്, സമ്പത്ത് ദേവി സങ്കല്പമാണ്. അതുകൊണ്ട് മഹാലക്ഷ്മി സങ്കല്പത്തിലാണ് സ്വർണത്തെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് നമ്മുടെ ആചാര്യന്മാർ നമ്മെ പഠിപ്പിച്ചൊരു വിധിയുണ്ട്, സ്വർണം കാലിൽ അണിയരുത് എന്ന്. അപ്പോൾ നമുക്കറിയാം ഈ സ്വർണമെന്ന് പറയുന്നത് ജീവിതത്തിൽ കുറച്ച് കാലം, എല്ലാ കാലമല്ല, കുറച്ച് കാലമെങ്കിലും നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. അതുപോയിട്ട് കുട്ടികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് അല്ലെങ്കിൽ തന്നെ യുവതികളെയൊക്കെ സംബന്ധിച്ച് അവർക്കൊരു നിറവാണ്, അത് ആരെങ്കിലും കാണിക്കാൻ മാത്രമല്ല ഒരു നിറവ് കൂടെയാണ് ഈ കാലിൽ സ്വർണമണിയുക എന്ന് പറയും. അതിനെ നമ്മൾ പാദസരമെന്നും കൊലുസെന്നും ഒക്കെ നമ്മളിങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ കാലിൽ സ്വർണമണിയരുത് എന്ന് വെച്ചാൽ കാലിൽ പാദസരം അണിയരുത് എന്നാണ്. എന്താണ് കാലിൽ പാദസരം അണിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷം? അതെന്തായാലും നമുക്കൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്. ഒരു മഹാദോഷമൊന്നും അല്ല, പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ ഒരു ശാസ്ത്രീയത ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കറിയാം സ്വർണം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്, ദേവതയാണ്, ലക്ഷ്മിയാണ്, ഐശ്വര്യമാണ്. അത്തരത്തിലുള്ള ഐശ്വര്യത്തിൻ്റെ ദേവതയായ സ്വർണത്തെ നമ്മൾ കാലിൽ അണിഞ്ഞുകൊണ്ട് അത് ചേറിലും ചെളിയിലുമൊക്കെ പറ്റിച്ച് അഴുക്കൊക്കെ പറ്റിക്കുന്നത് നല്ലതല്ല എന്നാണ് പലരും വിചാരിച്ച് വച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരു ശാസ്ത്രീയ രഹസ്യമുണ്ട്, ഒരു ശാസ്ത്രീയ അടിത്തറയുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ മുൻ തലമുറ, അല്ലെങ്കിൽ നമ്മുടെ തായ് വഴികളിലൂടെ തലമുറകളിലേക്ക് പകർന്നു നൽകിയ ആ തലമുറ നമ്മളിലേക്ക് പറഞ്ഞത് കാലിൽ സ്വർണം അണിയരുത്, കാലിൽ സ്ത്രീകൾ സ്വർണം അണിയരുത് എന്നാണ്. എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയത എന്ന് അന്വേഷിച്ചാൽ, ഈ കാലിൻ്റെ കണ്ണിൽ സിദ്ധവൈദ്യപ്രകാരം, അത് ആയുർവേദവും ചർച്ച ചെയ്യുന്നുണ്ട്, ആയുർവേദ വൈദ്യശാസ്ത്രം ചർച്ച ചെയ്യുന്നുണ്ട്, ആ വൈദ്യശാസ്ത്ര പ്രകാരം കാലിൻ്റെ കണ്ണ്, നമുക്കറിയാം കാൽക്കണ്ണ് എന്ന് പറയുന്നത് പാദസരം ഉരയുന്ന ഒരു പ്രദേശമുണ്ട്, അതാണ് കാൽക്കണ്ണെന്ന് പറയുന്നത്. രണ്ട് ഒരു പാദത്തിൻ്റെ തന്നെ ഇരുവശങ്ങളിലുമായിട്ട് അല്പം ഉയർന്നു നിൽക്കുന്നതാണ് കാൽക്കണ്ണ്. ഈ കാൽക്കണ്ണ് സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് അല്പം കുറച്ച് നേർത്തതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ത്രീകളുടെ ഈ കുറച്ചു നേർത്തിരിക്കുന്ന കാൽക്കണ്ണിൽ സ്ഥിരമായി സ്വർണം അഥവാ ഗോൾഡ് ഉരഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വാദം എന്ന് പറയുന്ന രോഗം വരാനുള്ള സാധ്യത കൂടുതൽ ഉണ്ട് എന്നാണ് തലമുറ ശാസ്ത്രം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. സാധ്യതയാണേ. ഈ കാലിൽ സ്വർണം ഇട്ടാൽ വാദം വരുമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇനി ഈ ഒരാളിങ്ങനെ വന്ന് ഒരു വീഡിയോയിൽ വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും പ്രചരിപ്പിക്കരുത്. വാദം വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നതാണ് പുതിയ ശാസ്ത്രം, പുതിയ നമ്മുടെ മെഡിക്കൽ സയൻസ്
പിന്നെ വൈദ്യശാസ്ത്രം പരിശോധിച്ചാലും ആ ശാസ്ത്രവും നമ്മളോട് ചില കാര്യങ്ങൾ ചെയ്യരുത്, അത് സാധ്യത കൂടുതലുണ്ട്, ഇന്ന രോഗം വരാനുള്ള സാധ്യത കൂടുതലുണ്ടെന്ന് പറയാറുണ്ട്. അതുപോലെ കാലിൽ സ്ഥിരമായി സ്വർണം ഉരഞ്ഞാൽ അത് വാദം വരാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് കാലിൽ സ്വർണം അണിയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങ് പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വാസത്തിലൊന്നും എടുക്കണ്ട എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എങ്കിൽ പോലും ഇതൊരു വലിയ ഡിസിപ്ലിനാണ്. കാരണം നേരത്തെ തന്നെ നമുക്കറിയാം ഈ ട്രെയിനുകൾ അല്ലെ ട്രെയിൻ യാത്രക്കിടയിൽ അതുപോലെ വീട്ടിൽ തുറന്നിട്ട ജനാലയ്ക്കൊക്കെ നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരുപാട് സമയത്തെ കയ്യിലെയോ കഴുത്തിലെയോ ആഭരണങ്ങൾ അപഹരിക്കപ്പെട്ടതിനേക്കാൾ കൂടുതലായിട്ട് അപഹരിക്കപ്പെട്ട ഒരു വസ്തു ഒരു ആഭരണം എന്ന് പറയുന്നത് പാദസരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഏറ്റവും എളുപ്പം നമുക്ക് സ്ത്രീകളെ പരിശോധിച്ചാൽ അറിയാം, അവരുടെ മാല കളഞ്ഞുപോയി, കമ്മൽ കളഞ്ഞുപോയി, വള കളഞ്ഞുപോയി, മോതിരം കളഞ്ഞുപോയി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് തങ്ങളുടെ ഒരു കാലിലെ പാദസരം യാത്രക്കിടയിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് അവർ തിരക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് സാധ്യതകൾ കണ്ടിട്ടായിരിക്കണം പഴയ തലമുറ നമ്മെ ഉദ്ബോധിപ്പിച്ചത് പാദസരം സ്ത്രീകൾ കാലിൽ അണിയരുത് എന്ന്. ഇതൊരു തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കി ഹൃദിസ്ഥമാക്കി ചെയ്യേണ്ടത് ഒരു നല്ല വിഷയമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല വിഷയങ്ങളുമായിട്ട് ഞാൻ ഓരോ ദിവസവും കടന്നു വരും. നന്ദി, നമസ്കാരം.